എല്ലാ വിദ്യാർത്ഥികൾക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഫസ്റ്റ് ചാപ്റ്റർ. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. എന്താണ് മാനേജ്മെന്റ് എന്നാണ് ഞാൻ ആദ്യം ചർച്ച ചെയ്യുന്നത്. മാനേജ്മെന്റ് ഈസ് ദി ആക്ടിവിറ്റീസ് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ടു അതേഴ്സ് എന്നാണ് മാനേജ്മെന്റിന്റെ മീനിങ്. എന്താണ്? ഗെറ്റിംഗ് തിങ്സ് ഡൺ ടു അതേഴ്സ്. ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ് എന്നാണ് മാനേജ്മെന്റിന്റെ മീനിങ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് മാനേജ്മെന്റ്. മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് മാനേജ്മെന്റ്. മാനേജ്മെന്റിന്റെ ഒരു തത്വചിന്തകൻ പറയുന്നു, മേരി പാർക്കർ ഫോളറ്റ് എന്ന് പറയുന്ന മാനേജ്മെന്റിന്റെ ഒരു തത്വചിന്തകൻ പറയുന്നത്, മാനേജ്മെന്റ് ഈസ് ദി ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതർ പീപ്പിൾ. മാനേജ്മെന്റ് ഈസ് ദി ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതർ പീപ്പിൾ. നോക്കുക, മാനേജ്മെന്റ് ഈസ് ദി ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതർ പീപ്പിൾ എന്നാണ് മാനേജ്മെന്റ് ഡെഫിനിഷൻ. എന്താണ് അതിന്റെ മീനിങ്? മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു കലയാണ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് സ്ഥാപനത്തിനകത്തുള്ള വ്യത്യസ്തരായിട്ടുള്ള ഒരുപാട് തൊഴിലാളികൾ, ആ തൊഴിലാളികളുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ് മാനേജ്മെന്റ്. ആ മാനേജ്മെന്റ് മേരി പാർക്കർ കൊടുത്തിട്ടുള്ള ഒരു ഡെഫിനിഷനാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. മാനേജ്മെന്റ് ഈസ് ദി ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ടു അതർ പീപ്പിൾ. ഓക്കെ, എല്ലാവരും നന്നായിട്ട് വായിക്കുക. ഇന്ന് ചർച്ച ചെയ്തത് എന്താണ് മാനേജ്മെന്റ് എന്നുള്ളതാണ്. ഇനി നമ്മൾ നീങ്ങുന്നത് അടുത്ത ഒരു ഭാഗമാണ്. മാനേജ്മെന്റിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തെല്ലാം? മാനേജ്മെന്റിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളെ കുറിച്ചാണ് പറയുന്നത്. മാനേജ്മെന്റ് ഒന്നാമത്തെ പ്രത്യേകത പറയുന്നു, മാനേജ്മെന്റ് ഈസ് ദി ഗോൾ ഓറിയന്റഡ് ആക്ടിവിറ്റി. മാനേജ്മെന്റ് ഈസ് എ ഗോൾ ഓറിയന്റഡ് ആക്ടിവിറ്റി. മാനേജ്മെന്റ് ലക്ഷ്യാധിഷ്ഠിത പ്രക്രിയയാണ്. ഒന്നാമത്തെ പ്രത്യേകത പറയുന്നത് മാനേജ്മെന്റ് ഈസ് എ ഗോൾ ഓറിയന്റഡ് ആക്ടിവിറ്റി. ഇവിടെ നോക്കുക, മാനേജ്മെന്റ് ഈസ് എ ഗോൾ ഓറിയന്റഡ് ആക്ടിവിറ്റി. മാനേജ്മെന്റ് ലക്ഷ്യാധിഷ്ഠിത പ്രവർത്തനമാണ്. നമ്പർ 2, മാനേജ്മെന്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. മാനേജ്മെന്റ് ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. മാനേജ്മെന്റ് ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. പ്ലാനിംഗ്, ഓർഗനൈസിംഗ്, സ്റ്റാഫിംഗ്, ഡയറക്ടിംഗ് ആൻഡ് കൺട്രോളിംഗ്. ഇങ്ങനെ 5 ധർമ്മങ്ങളുടെ ഒരു കൂട്ടായ ഒരു തുടർച്ചയായ പ്രക്രിയയായിട്ടാണ് മാനേജ്മെന്റിനെ കണക്കാക്കുന്നത്. അപ്പോ ആദ്യത്തെ 2 പോയിന്റ് പറഞ്ഞത്, ഒന്നാമത്തേത് പറഞ്ഞു ഗോൾ ഓറിയന്റഡ് ആക്ടിവിറ്റി, ലക്ഷ്യാധിഷ്ഠിത പ്രക്രിയയാണ്. നമ്പർ 2, മാനേജ്മെന്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. മാനേജ്മെന്റ് തുടർച്ചയായ പ്രക്രിയയാണ്. അടുത്ത പറയുന്നത് മാനേജ്മെന്റ് നീഡഡ് അറ്റ് ഓൾ ലെവൽസ് ഓഫ് മാനേജ്മെന്റ്. മാനേജ്മെന്റ് എല്ലാ തലങ്ങളിലും ആവശ്യമുണ്ട്. മാനേജ്മെന്റ് ടോപ്പ് ലെവൽ, മിഡിൽ ലെവൽ, ലോവർ ലെവൽ, ഇങ്ങനെ 3 തലങ്ങളായിട്ടാണ് മാനേജ്മെന്റ് തലങ്ങളെ തരംതിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 3 തലങ്ങളിലും എന്ത് പ്രവർത്തിക്കുന്നു? മാനേജ്മെന്റ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത പോയിന്റ് പറയുന്നു, മാനേജ്മെന്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. മാനേജ്മെന്റ് ഒരു കൂട്ടായ പ്രവർത്തനമാണ്. മാനേജ്മെന്റ് ഒരു കൂട്ടായ പ്രവർത്തനമാണ്. മാനേജ്മെന്റ് എന്താണ്? ഒരു കൂട്ടായ പ്രവർത്തനമാണ്. മാനേജ്മെന്റ് എല്ലാ തൊഴിലാളികളുടെയും ഒരു സംഗമ പ്രവർത്തനമായിട്ടാണ് മാനേജ്മെന്റിനെ കണക്കാക്കപ്പെടുന്നത്. മറ്റൊരു പോയിന്റ് കൂടെ പറഞ്ഞിട്ട് പ്രത്യേകത അവസാനിപ്പിക്കുകയാണ്. മാനേജ്മെന്റ് ഈസ് എ പെർവാസീവ് ഫംഗ്ഷൻ. മാനേജ്മെന്റ് ഈസ് എ പെർവാസീവ് ഫംഗ്ഷൻ. മാനേജ്മെന്റ് എന്താണ്? ഒരു സർവ്വവ്യാപിയായ ധർമ്മം നിർവഹിക്കുന്നു. എല്ലാ മേഖലകളിലും, വീട്ടിലും, നാട്ടിലും, സ്കൂളുകളിലും, കോളേജുകളിലും, ഹോസ്പിറ്റലുകളിലും ഒക്കെ മാനേജ്മെന്റ് ഉണ്ട് എന്നാണ് ഈ ഒരു പ്രത്യേകതകളിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 5 പ്രത്യേകതയാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. ഒന്ന്, മാനേജ്മെന്റ് ഈസ് എ ഗോൾ ഓറിയന്റഡ് ആക്ടിവിറ്റി. മാനേജ്മെന്റ് ലക്ഷ്യാധിഷ്ഠിത പ്രക്രിയയാണ്. നമ്പർ 2 പറയുന്നത് എന്താണ്? മാനേജ്മെന്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. മാനേജ്മെന്റ് തുടർച്ചയായ പ്രക്രിയയാണ്. മൂന്നാമത്തെ പറഞ്ഞു, മാനേജ്മെന്റ് നീഡഡ് അറ്റ് ഓൾ ലെവൽസ് ഓഫ് മാനേജ്മെന്റ്. മാനേജ്മെന്റ് എല്ലാ തലങ്ങളിലും എന്തുണ്ട്? മാനേജ്മെന്റ് ഉണ്ട്. അടുത്ത് പറയുന്നു, മാനേജ്മെന്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. മാനേജ്മെന്റ് ഒരു സംഗമ പ്രവർത്തനമാണ്. അവസാനത്തെ പോയിന്റ് പറഞ്ഞത് മാനേജ്മെന്റ് ഈസ് എ പെർവാസീവ്. മാനേജ്മെന്റ് സർവ്വവ്യാപിയായ ധർമ്മം നിർവഹിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടത് മാനേജ്മെന്റ് എന്താണ് എന്നും മാനേജ്മെന്റിന്റെ പ്രധാനപ്പെട്ട മേരി പാർക്കർ ഫോളറ്റ് പറഞ്ഞ ഡെഫിനിഷനും അതോടൊപ്പം തന്നെ മാനേജ്മെന്റിന്റെ 5 പ്രത്യേകതകളുമാണ് ഇത്
ഇത് നന്നായിട്ട് പഠിച്ചെടുക്കുക, ഇത് വായിച്ചെടുക്കുക, നന്നായിട്ട് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഇതിന്റെ ഗുണം ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ട ഭാഗങ്ങൾ വീട്ടിലിരുന്ന് നന്നായിട്ട് വായിക്കുക, മനസ്സിലാക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവരും സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.